ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ജനുവരി 4-ന്. അപ്പോൾ അന്ന് എനിക്ക് 12 മണിക്ക് എൻ്റെ ഫാൻസി കുറച്ച് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണിത്. അപ്പോൾ ആദ്യത്തെ ഗിഫ്റ്റ് എന്താ വെച്ചാൽ മെബലിൻ ന്യൂയോർക്കിൻ്റെ ഫിറ്റ് മീ മാറ്റ് പോർലെസ് ഓയിൽ കൺട്രോൾ പൗഡറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം 259 രൂപയാണ്. ഇതിൻ്റെ കൂടെ ഒരു മിററൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ അറിയിക്കും. അതിനുശേഷം വരുന്ന ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഷുഗറിൻ്റെ ഗുഡ്നസ് ഓഫ് ഫ്ലോലെസ് പെർഫെക്റ്റിംഗ് പ്രൈമറാണ്. ഇതിന് 300 രൂപയാണ് ഇതിൻ്റെ വില കാണുന്നത്. ഞാനിതൊന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. എനിക്ക് ഭയങ്കര സർപ്രൈസ് ഗിഫ്റ്റായിരുന്നു ഇതൊക്കെ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഷുഗറിൻ്റെയും മെബലിൻ ന്യൂയോർക്കിൻ്റെ സാധനം വേണമെന്ന്, പക്ഷേ ആദ്യമായിട്ട് ഇത് കിട്ടിയത്. അപ്പോൾ അടുത്ത വരുന്നത് മെബലിൻ ന്യൂയോർക്കിൻ്റെ ഫിറ്റ് മീ മാറ്റ് ഫ്ലോലെസ് ഫൗണ്ടേഷൻ ആണ്. ഭയങ്കര ചെറിയ സൈസിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 329 രൂപയാണ്. അടുത്തത് ഷുഗറിൻ്റെ ഒരു ഫൗണ്ടേഷൻ ബ്രഷാണ്. ഇതൊന്നും എനിക്ക് യൂസ് ചെയ്യാനേ അറിയില്ല. ഇത് എന്തിനാണ് വാങ്ങിയത് എനിക്കറിയില്ല. ഇതിന് മേലെ 500 രൂപ ഉള്ളത്. പക്ഷേ ഇത് ഞാൻ യൂസ് ചെയ്യുമോയെന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് വേസ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു ഐബ്രോ പെൻസിലാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഇതിൻ്റെ മേലെ കാണുന്നത് 349 രൂപയാണ്. ഇതെനിക്ക് ഭയങ്കര വർത്ത് ഓഫ് മണി ആയിട്ട് തോന്നി. എനിക്ക് ഇതുവരെ ഈ ഷെയ്ഡൊന്നും ഉണ്ടായിട്ടില്ല. അതിനുശേഷം മെബലിൻ ന്യൂയോർക്കിൻ്റെ തന്നെ ഒരു ഐലൈനറാണ്. ഇതെനിക്ക് ഭയങ്കര നഷ്ടം തോന്നിയതാണ്. ഇതിൻ്റെ മേലെ വരുന്ന റേറ്റ് 275 രൂപയാണ്. പക്ഷേ ഭയങ്കര ചെറിയ ബോട്ടിലാണ്. നല്ല ജെറ്റ് ബ്ലാക്ക് ഒക്കെയാണ്, പക്ഷേ ഭയങ്കര ചെറിയ ബോട്ടിലാണ്. ബാക്കി വരുന്നത് അതിൻ്റെ അപ്ലൈ ചെയ്യേണ്ട ആ ഒരു ബ്രഷാണ്. സൺസ്ക്രീനാണ് എനിക്ക് ഏറ്റവും എസെൻഷ്യലായിട്ട് വേണ്ട സാധനം. അപ്പോൾ അതുണ്ടോ ഞാൻ തപ്പിക്കൊണ്ടിരുന്നപ്പോൾ ഇതാ ഷുഗറിൻ്റെ ഒരു സൺസ്ക്രീൻ കിട്ടി. ഇതിൻ്റെ റേറ്റ് വരുന്നത് 600 രൂപയാണ്. ഞാൻ ഇതൊന്നും ഇപ്പോഴും യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഇതൊക്കെ യൂസ് ചെയ്തിട്ട് അടുത്തടുത്ത വീഡിയോയിൽ ഞാൻ ഇതിൻ്റെയൊക്കെ റിവ്യൂ അറിയിക്കും. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചെന്ന് ഷുഗറിൻ്റെയൊക്കെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ. അപ്പം ഞാൻ എന്തായിട്ടും പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യും. ഈ കൂട്ടത്തിൽ എൻ്റെ ഫേവറേറ്റ് സെറാണ്. എനിക്ക് സെറ യൂസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കറണ്ടായിട്ട് യൂസ് ചെയ്യുന്നത് ദ മംസ്കോ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു സെറാണ്. അത് ഏകദേശം തീരാറായി. അതെനിക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ ഡാർക്ക് സ്പോട്ടും ഒക്കെ അത് നന്നായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇനി ഞാനിത് പെട്ടെന്ന് തന്നെ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങും. ഞാൻ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ ഇതിന് നല്ല റിസൾട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇതെന്തായാലും ട്രൈ ചെയ്യും. അതിൻ്റെ റേറ്റ് വരുന്നത് 500 രൂപയാണ്. അടുത്തതായിട്ട് വരുന്നത് മസ്കാരയാണ്. മസ്കാരേൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി. പിന്നെ ഒരു മെബലിൻ ന്യൂയോർക്കിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഈ ഷെയ്ഡ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ ഏകദേശം യൂസ് ചെയ്യുന്ന പോലത്തെ ഷെയ്ഡ് തന്നെയാണ്. ഞാൻ ഇപ്പോൾ ഇട്ടേക്കുന്നത് ആ ഒരു ഷെയ്ഡാണ്. ഇതിൻ്റെ വില വരുന്നത് 700 രൂപയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾക്കൊരു 800 രൂപേൻ്റെ ക്രയോണ് ഫ്രീ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഫാൻസിയുടെ ഗിഫ്റ്റ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ.